നമസ്കാരം. ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുട്ടികളിലെ ENT പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. ഇത്തരം കാര്യങ്ങൾ തുടക്കത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ ഇത്തരം പ്രശ്നങ്ങളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ അപ്പോളോ ക്ലിനിക്കിലെ ENT ഡോക്ടർ അശ്വതി PT തത്സമയം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുട്ടികളെ ബാധിക്കുന്ന ENT പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാക്കുമെന്നും പറയുന്നു. പലപ്പോഴും പാരൻസ് പറയുന്നത് കേൾക്കാറുണ്ട്, കുട്ടി രാത്രിയിൽ ഉറങ്ങുമ്പോൾ വായ തുറന്നു വെക്കുന്നു, വായിൽ കൂടി ശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, ഇങ്ങനെ ഉറങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ ഡോക്ടർ? അതുപോലെ അതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? കുട്ടികൾ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും നമ്മൾ വാ തുറന്ന് ഉറങ്ങുന്നതിനെയാണ് ശരിക്കും മൗത്ത് ബ്രീതിങ് എന്ന് പറയേണ്ടത്. ഇത് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് കീടാണു, ഇൻഫെക്ഷ്യസ് പാർട്ടിക്കിൾസ്, അലർജൻസ്, ബാക്ടീരിയ ഉണ്ട്. ഇത് നമ്മൾ മൂക്കിലൂടെ, മൂക്കിലാണ് ഇതിന്റെ ഫിൽട്രേഷൻ മെക്കാനിസം ഉള്ളത്. അതിലുള്ള രോമങ്ങളായിക്കോട്ടെ, സ്രവങ്ങളായിക്കോട്ടെ, ഇത് ഫിൽട്ടർ ചെയ്താണ് അകത്ത് എത്തുന്നത്. മൗത്ത് ബ്രീത്തിങ്ങിൽ ഇതൊന്നും നടക്കുന്നില്ല. മാത്രമല്ല, നൈട്രസ് ഓക്സൈഡ് എന്ന് പറയുന്ന കെമിക്കൽ, ഈ കെമിക്കൽ നെയ്സൽ ബ്രീത്തിങ്ങിലൂടെ മാത്രമേ, ഇത് നോർമലി നമ്മുടെ ബോഡിയിൽ ഉള്ള ഒരു കെമിക്കലാണ്, ഈ കെമിക്കൽ നെയ്സൽ ബ്രീത്തിങ്ങിലൂടെ മാത്രമേ നമ്മുടെ രക്തത്തിലെത്തും. ഈ നൈട്രസ് ഓക്സൈഡ് വരുന്ന ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, നമ്മുടെ ലങ്സിന്റെ അകത്ത് തന്നെ ബ്രോങ്കോ ഡൈലേഷൻ, അതായത് ലങ്സിന്റെ കുഴലുകളെ വികസിപ്പിക്കുന്ന അവയാണ്. അത് കൂടാതെ രക്തക്കൊഴിഞ്ഞ് വികസിപ്പിക്കുന്ന, ഇതൊരുപാട് പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഉള്ള കെമിക്കലാണ്. ഈ കെമിക്കൽ മൗത്ത് ബ്രീത്തിങ്ങിൽ എന്താണ് തീരെ എത്തുന്നില്ല. അങ്ങനെയാവുമ്പം ഈ ഫിൽട്ടർ ചെയ്യാത്ത എയറാണ് നമ്മൾ മൗത്ത് ബ്രീത്തിങ്ങിലൂടെ അകത്തെത്തുന്നത്. അത് കാരണം തൊണ്ടയുടെ ബാക്കില് അഡിനോയിഡ്സ്, ടോൺസിൽസ് വലുതാകുന്നു, ഇൻഫെക്റ്റഡ് ആകുന്നു, പിന്നെ പൊതുവെയില്ല മൂക്കടപ്പ് ഉണ്ടാകുന്നു. ഇതന്നെ ഇൻസ്പയർ ചെയ്ത എയറിൽ നമ്മൾ അകത്തോടെ ലങ്സ് വരെ എത്തുമ്പം അവിടെ റിക്കറന്റ് ചെസ്റ്റ് ഇൻഫെക്ഷൻസ്, ന്യൂമോണിയാസ് ഒക്കെ വളരെ കോമൺ ആണ്. അതുകൂടാതെ നമ്മൾ നീസൽ ബ്രീത്തിങ് കുറയുമ്പം എന്താ പറ്റണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിലെ ദശ വളർച്ച, സൈനസ് ഇഷ്യൂസ് എന്നിവ പോലെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ന്യൂസ്റ്റേഷൻ ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെവിനെയും മൂക്കിനെയും ബന്ധിപ്പിക്കുന്ന ട്യൂബുണ്ട്. ഇതുപോലെ സിറ്റുവേഷനിൽ ന്യൂസ്റ്റേഷ്യൻ ട്യൂബ് ഡിസ്ഫങ്ഷൻ ഉണ്ടാകും. നമ്മൾ രാത്രികാലിൽ കുട്ടികൾക്ക് വരുന്ന ഇടയ്ക്കിടയ്ക്ക് ചെവി വേദന, ചെവിയിൽ വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ ന്യൂസ്റ്റേഷ്യൻ ഡിസ്ഫങ്ഷൻ ആണ് മോസ്റ്റ് കോമൺ കോസ്. ഈ ന്യൂസ്റ്റേഷ്യൻ ഡിസ്ഫങ്ഷൻ ഉണ്ടാകുമ്പോഴാണ് കുട്ടികളുടെ ഇയർ ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. ഡോക്ടർ, ഇത്തരം പ്രശ്നങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞത് ഈ കുട്ടികളുടെ വളർച്ചയെ ഈ ഒരു കാര്യം ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? മൂക്കിൽ മുഖത്തിന്റെയും ശ്വാസനാളത്തിന്റെയും വളർച്ചയും റെസ്റ്റ് ആൻഡ് പോസ്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും വായില് നാവിന്റെ സ്ഥാപനം അണ്ണാക്കിന് മേലെ അണ്ണാക്കിനോട് പറ്റി ചേർന്നിരിക്കണം. ഈ പ്രഷറിലാണ് നമ്മുടെ മുഖത്തിന്റെ അസ്ഥിയിലെ വളർച്ച സൈഡ് വേസും മുന്നോട്ടും വളരണം. അതുപോലെ തന്നെ അതിന്റെ ബാക്കിലുള്ള എയർ വേ സ്പേസും പ്രോപ്പറായിട്ട് ഡെവലപ്പ് ആകും. ഇതില്ലാതെ വരുമ്പോൾ മൗത്ത് ബ്രീത്തിങ്ങിൽ ടങ് പോസ്ചർ ലോ ആയിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് മുഖത്തിന്റെ പ്രോപ്പർ ഡെവലപ്മെന്റ് നടക്കുന്നില്ല. അപ്പൊ നമ്മൾ വളർച്ചയിൽ തന്നെ കാണുന്നത് വട്ടത്തിലുള്ള, ചെറുപ്പത്തിലുള്ള റൗണ്ട് ഫേസ് കുട്ടിയുടെ മാറി നീണ്ടുവരാം, പല്ലുകള് നിലതെറ്റാം, പിന്നെ നെക്സ്റ്റ് കണ്ണിൽ മൂക്കിന്റെ പാലം വളയാം, പിന്നെ എയർ വേ ഡെവലപ്മെന്റ് തന്നെ ഇതുപോലുള്ള കുട്ടികളിൽ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. അപ്പം ഓൾറെഡി ഉള്ള അലർജി, ആസ്മ എന്നിവ എക്സസബിറ്റ് ചെയ്യേണ്ട സാധ്യത അധികമാണ്. ഇത് മാത്രമല്ല, മൗത്ത് ബ്രീത്തിങ് ചെയ്യുന്ന കുട്ടികളിൽ നമ്മളെ സ്പൈൻ, അതായത് ഹെഡ് ഫോർവേഡ് ഹെഡ് പോസ്ചർ ആയിട്ടാണ് കാണുന്നത്. കാരണം ശ്വസനത്തിന് വേണ്ടി കഴുത്ത് മുന്നോട്ടാണ് ചെയ്യുന്നത്. അതിന്റെ കൂടെ സ്പൈനൽ പോസ്ചറും ഇംപ്രോപ്പർ ആയിട്ടാണ് അവിടെ വളരുന്നത്.
ഇങ്ങനെ ഈ വായിൽ കൂടി ശ്വസിക്കുന്നത് കൊണ്ട് ഉറക്കത്തെ ഏതെങ്കിലും തരത്തിൽ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്? നല്ല ഉറക്കം കിട്ടാതിരിക്കാൻ ഇത് കാരണമാകുന്നുണ്ടോ ഡോക്ടർ? ഞാൻ ആദ്യം പറഞ്ഞു, മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ് ആയിട്ടുള്ള കുട്ടികൾ, മൗത്ത് ബ്രീത്തിങ് ഉള്ള കുട്ടികൾ ശ്വാസനാളത്തിന്റെ ഡെവലപ്മെന്റ് പ്രോപ്പർലി നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുഞ്ഞിന്റെ ഉറക്കത്തിൽ ചെറിയ ചെറിയ ശ്വാസ തടസ്സങ്ങൾ ഉണ്ടാകും. ഈ ശ്വാസ തടസ്സങ്ങൾ നമ്മള് ഫലത്തില് കുട്ടികൾ പകല് ഉണർന്നിരിക്കുമ്പോൾ അതിന്റെ ലക്ഷണങ്ങളായിട്ട് കാണിക്കാം. എന്ന് വെച്ചുകഴിഞ്ഞാൽ ഉറക്കത്തിലുള്ള പകല് ഉണർന്നിരിക്കുമ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കും. ഉറക്കത്തിൽ ഒന്നാമത്തെ കാര്യം പൊതുവെ ഇമോഷണൽ അഗ്രഷൻ, ആൻസൈറ്റി, പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം എപ്പോഴും ഫ്രഷ്നസ് ഇല്ലായ്മ, പിന്നെ ഉറക്കത്തിൽ തന്നെ റെസ്റ്റ്ലെസ് സ്ലീപ്പ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, ഉറക്കത്തിൽ കിടക്കയിൽ മൂത്രം കഴിക്കുക, അതുകൂടാതെ പല്ലുകടി, ഉറക്കത്തിലെ പല്ലുകടി, പിന്നെ നമ്മൾ വളരെ ഓഡ് പോസ്റ്റേഴ്സിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന കാണാം. എന്ന് വെച്ചാൽ കമിഞ്ഞ് കിടന്നുറങ്ങാം, കഴുത്ത് ഒരുപാട് വളച്ചു വെച്ചിറങ്ങാം. ഇതൊക്കെ സ്ലീപ്പിലെ എയർവേ ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ടാണ്. ഇതിനെ നമ്മൾ സ്ലീപ്പ് ഡിസോർഡേർഡ് ബ്രീതിങ് എന്നാണ് ടെക്നിക്കലി പറയും. അത് മാത്രമല്ല, നമ്മളിന്ന് ഇങ്ങനെ ഉറക്കത്തിന് ശ്വാസ തടസ്സം വരുമ്പോൾ കുട്ടികൾക്ക് ഓക്സിജന്റെ ലെവല്, ബ്ലഡിൽ ഓക്സിജന്റെ ലെവല് കുറയും, ഓക്സിജൻ ഡീസാച്ചുറേഷൻ സംഭവിക്കുന്നു. ഈ വളരുന്ന പ്രായത്തിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഓക്സിജൻ ഡീസാച്ചുറേഷൻ സംഭവിക്കുമ്പോൾ അവിടെ ബ്രെയിനിന്റെ ഫങ്ഷൻസ് ഒത്തിരി മാറുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനാണ് നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ കൺസ്യൂം ചെയ്യുന്ന ഓർഗൻസിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം ഈ ഓക്സിജൻ ഡീസാച്ചുറേഷൻ വരുമ്പോൾ ബ്രെയിനിന്റെ ഫങ്ഷനെ ബാധിക്കുകയും ADHD, ഹൈപ്പർആക്ടിവിറ്റി, മെമ്മറി ലോസ്, പഠന വൈകല്യം, ഇമോഷണൽ അഗ്രഷൻ, അങ്ങനെ തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഡോക്ടർ, ഈ വായ തുറന്നുറങ്ങുന്നതുകൊണ്ട് അല്ലെങ്കിൽ വായ തുറന്ന് ശ്വസിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ഡോക്ടർ വിശദീകരിച്ചു. ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും ഡോക്ടർ? ശരി, അപ്പം ഇത് മനസ്സിലാക്കാൻ എങ്ങനെയാണ് സാധിക്കാന്ന് വെച്ചാൽ, ആദ്യം നമ്മളൊരു കുറച്ച് ചുണ്ടുകൾ അകന്നിരിക്കുകയാണ്, വായ തുറന്നിരിക്കുകയാണ് ഉറക്കത്തിലോ ഉണർന്നിരിക്കുമ്പോഴോ, അത് നമ്മൾ ഫസ്റ്റ് കാണുന്നിടത്താണ് അതൊരു സ്റ്റാർട്ടിങ് പോയിന്റ്. നമ്മൾ അപ്പം അത് എപ്പം അത് ആദ്യം കാണുന്നു അന്നേരം ചെയ്യുന്ന അത് അഡ്രസ് ചെയ്യേണ്ട ഇഷ്യൂസ് ആണ്. കാരണം ഇപ്പം നമ്മൾ ചുണ്ടുകൾ അകർന്നിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നോസ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നില്ല. മൂക്കിലെ കൂടെ ശ്വസിക്കുമ്പോൾ മൂക്കിലൂടെ നടക്കുന്ന ഫിൽട്രേഷനോ പ്യൂരിഫിക്കേഷനോ ഹ്യൂമിഡിഫിക്കേഷൻ, ഇത് നോസിന്റെ ബേസിക് ഫങ്ഷനാണ്. ഇതവിടെ നടക്കുന്നില്ല. അപ്പം അവിടെ മൗത്ത് ബ്രീത്തിങ് ആണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവ ടങ് പോസ്റ്റർ ലോ ആകുക. അപ്പൊ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാല് ചെറുപ്പത്തിലുള്ള മുഖ വളർച്ചയിലുള്ള മാറ്റം, അതായത് ഫേസ്. ഇപ്പൊ ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആദ്യം ഒരു കുഞ്ഞിനെ കാണുമ്പോൾ കുഞ്ഞ് ചെറുപ്പത്തിൽ 6 മാസത്തിൽ മുഖം വട്ടമുഖമായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നീണ്ടു വരും. അപ്പം നീണ്ടു വരുന്നു, ലോങ് നാരോ ഫേസ് പോകുന്നു, കണ്ണിന് ചുറ്റും ബാഗിനെസ് വരുന്നു, പൊതുവെയില്ല ക്ഷീണം. ഇതൊക്കെ നമ്മൾ കുട്ടികളിൽ കണ്ടാൽ നമ്മൾ അത് ആദ്യമായിട്ട് തിരിച്ചറിയ അതൊരു നോട്ടീസ് ചെയ്യേണ്ട ഭാഗമാണ്. ഇത് പലപ്പോഴും പറ്റുന്നത് പേരൻസ് മിസ് ചെയ്ത് പോകും കുട്ടികൾ മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. കാരണം അവരൊരു കോൺസെപ്റ്റ് വായ് ഫുള്ള് തുറന്നിരിക്കുമ്പോൾ മാത്രമാണ് കുട്ടി മൗത്ത് ബ്രീത്ത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ആക്ച്വലി അല്ല, നമ്മൾ ചുണ്ടുകൾ അകന്ന് ഉറക്കത്തോ ഉണർന്നിരിക്കുമ്പോഴോ ആകുമ്പം അവിടെ മൗത്ത് ബ്രീത്തിങ് സ്റ്റാർട്ട് ചെയ്തു. അന്നേരം തന്നെ ഈ ഉറക്കത്തിൽ കാണുന്ന ഇഷ്യൂസും കുട്ടികൾക്ക് ഉണ്ടാകും. ഉറക്കത്തിൽ നോയ്സി ബ്രീത്തിങ്, ആദ്യം പറഞ്ഞ റെസ്റ്റ്ലെസ് സ്ലീപ്പ് ഒക്കെ. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആദ്യം ഇത് വന്നു, കുറച്ചും കൂടി കഴിയുമ്പോൾ കുട്ടികളുടെ മുഖം മാറി, കുട്ടികളുടെ നട്ടെല്ലാം മാറി. അതായത് കഴുത്ത് ആഞ്ഞ് ശ്വസിക്കാൻ കുഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്ക് നട്ടല് വളരെയധികം, കഴുത്തിന്റെ നട്ടല് വളരെയധികം മുന്നോട്ട് വന്നിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ നിൽക്കുമ്പോഴും കുട്ടി നടക്കുമ്പോഴും നടുവിന് പിന്നെ അതിനനുസരിച്ച് കാലിന് വരുന്ന വ്യത്യാസങ്ങൾ ഒത്തിരി ഉണ്ടാകും. പല കുട്ടികളും നമ്മൾ കണ്ടിട്ടുണ്ട് വയറ് തള്ളിയാണ് നിൽക്കുന്നത്. അപ്പം ഇത് ആണ് ഒരു എക്സാമ്പിള് നട്ടല് വരുന്ന.
പിന്നെ തുടരെ തുടരെ വരുന്ന ഇൻഫെക്ഷൻസ്, റിക്കറന്റ് ഇൻഫെക്ഷൻ ആണെന്നുള്ള നേസൽ ഫിലിംഗ്സ് നോസ് ചെയ്യുന്ന ഫംഗ്ഷൻസ് വരാണ്ടിരിക്കുമ്പോൾ ഈ റിക്കറന്റ് ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആയിട്ട് കുട്ടിക്ക് വരും. അപ്പോൾ ഓരോ തവണ റിക്കറന്റ് ഇൻഫെക്ഷൻസ് വരുമ്പോൾ കുട്ടിക്ക് അഡിനോയിഡ്സ്, ടോൺസിൽസ്, സൈനസ് ഇഷ്യൂസ് ഇതൊക്കെ അതിന് കൺസീക്വന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ മൗത്ത് ബ്രീത്തിങ് അവിടെ ഓൾമോസ്റ്റ് പെർമനന്റ് ആയി മാറും. ഫേഷ്യൽ ചേഞ്ചസ്, സ്പൈനലി ചേഞ്ചസ്, ബാക്കിയുള്ള ഇമോഷണൽ പ്രോബ്ലംസ് ഒക്കെ പെർമനന്റ് ആയിട്ട് വരും. അപ്പം അതിലൂടെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഈ കുട്ടിക്ക് ഈ ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഉറക്കെ തന്നെ കുഞ്ഞിക്ക് ശ്വാസം എടുക്കാൻ വിഷമം തോന്നുന്നു, ശ്വാസത്തിൽ പോസ് വരുന്നു, ബ്രീത്തിങ് പോസ് വരുന്നു, ഒത്തിരി റെസ്റ്റ്ലെസ് ഇപ്പുണ്ട്, ചുണ്ട് തുറന്ന് ഇരിക്കുന്നു എന്ന് പറയുമ്പം നമുക്കതൊരു വാർണിംഗ് സിഗ്നലാണ്. നമ്മളപ്പം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതിൽ ഡോക്ടറിനെ സമീപിച്ച് അതിനെല്ലാം തുടർ നടപടികൾ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്കിപ്പോ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഡോക്ടർ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി വലുതാകുമ്പോഴും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഈ ഒരു കാര്യം കൊണ്ട് വലുതാകുമ്പോഴും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ഈ വലുതാകുമ്പോഴുള്ള പ്രശ്നങ്ങൾ നമുക്ക് 4 points ആയിട്ട് തന്നെ പറയാം. അപ്പം വലുതാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഫസ്റ്റ് നമുക്ക് വരുന്നത് ഒരു മൗത്ത് ബ്രീത്തിങ് ഹാബിറ്റ് ഉള്ള കുട്ടിക്ക് നോസും സൈനസും പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യുന്നില്ല. ഈ നോസും സൈനസും പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാത്തതുകൊണ്ടും അതിൻ്റെ അകത്ത് പ്രോപ്പർ സ്പേസ് വരാത്തോട്ടും അവിടെ മൂക്കടപ്പും സൈനസ് ഇഷ്യൂസും കുട്ടി അഡൽട്ട് ആവുന്ന വരെ അങ്ങോളം ക്യാരി ഓവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഓൾമോസ്റ്റ് ആ ഒരു പേഴ്സണ് ലൈഫ് ലോങ് ഈ നോസ് ഇഷ്യൂസും സൈനസ് ഇഷ്യൂസും ഉണ്ട്. അതിന്റെ നെക്സ്റ്റ് ഭാഗം എന്ന് പറയുന്നത് കുട്ടിയുടെ ഫേസിന്റെയും ബാക്കി ടീയും ചേയുടെയും പ്രശ്നങ്ങൾ. ഈ മൗത്ത് ബ്രീത്തിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ടങ് പോസ്ചർ ലോ ആയിരിക്കും. ഈ ടങ് പോസ്ചർ ലോ ആയിരിക്കുന്ന മുഖത്തിന്റെ അസ്ഥികൾ പ്രോപ്പർലി വളരില്ല. അന്നേരം ജോയിന്റ് നമ്മുടെ ചെവിന്റെ മുമ്പിലെ ജോയിന്റിനെയാണ് സ്കൾ ബോണും താടികളും ആയിട്ടുള്ള ജോയിന്റ്, അതിന് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് പറയും. ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് അതിന് ചുറ്റുമുള്ള മസിൽസും ഡിസ്ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യും. എന്ന് വെച്ചാൽ പ്രവർത്തനം ഇൻപ്രോപ്പർ ആയിട്ട് തുടങ്ങും. ഇതാണ് വലുതാകുമ്പോഴുണ്ടാവുന്ന നമ്മുടെ തലയുടെ സൈഡുകളിൽ വരുന്ന ലാറ്ററൽ ഹെഡേക്സ്, സൈഡിൽ വരുന്ന പെയിൻ, മൈഗ്രെയിൻസ്, വെർട്ടിഗോസ് എന്നുള്ള മോസ്റ്റ് കോമൺ കോസ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ നട്ടലിന്റെ പൊസിഷൻ തെറ്റുമ്പോഴും ആദ്യത്തെ രണ്ട് വെർട്ടിബ്ര C1 C2 ഇൻസ്റ്റബിലിറ്റി വരികയും വളരെ കോമൺ ആയിട്ട് ഇതിന്റെ പ്രശ്നം കാണാം. നെക്സ്റ്റ് ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് ഉറക്കത്തിൽ ഇതുകൊണ്ട് ശ്വാസ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ എയർവേ അവർക്ക് പ്രോപ്പറായി ഡെവലപ്പ് ചെയ്യുന്നില്ല. ഈ എക്സ്പാൻഡ് ചെറുപ്പത്തിൽ എക്സ്പാൻഡ് ചെയ്ത എയർവേ ആണ് അവർക്ക് അഡൽട്ടിലോളം അങ്ങോളം ക്യാരി ഓവർ ചെയ്യുന്നത്. അപ്പം ഈ കുഞ്ഞുങ്ങളെ ഉറക്കത്തെ ശ്വാസ തടസ്സം വലുതാകുമ്പോൾ അതിന് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം എന്ന് പറയും. അപ്പം ഇത് ഉണ്ടാകുമ്പോൾ സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ OSS ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം ഉണ്ടാക്കുമ്പോൾ ഈ വലുതാകുന്ന സ്നോറിങ് പിന്നെ പൊതുവെയിലെ ക്ഷീണം പിന്നെ ഉറക്കത്തിലെ ശ്വാസ തടസ്സങ്ങൾ അതിന് സ്ലീപ്പ് ആപ്നിയ ഡിസോർഡർ സിൻഡ്രോം എന്ന് പറയും. ഇതൊക്കെ അസോസിയേറ്റഡ് ആയിട്ട് കണ്ടുവരാറ്. ഇതിൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇപ്പോഴത്തെ ഏർലി ഹാർട്ട് അറ്റാക്സ്, അതായത് ഇപ്പൊ നമ്മൾ കേൾക്കാറുണ്ട് ചെറുപ്പത്തിൽ തന്നെ ഒരു 30-40 വയസ്സിൽ ഹാർട്ട് അറ്റാക്സ് വന്നു. അപ്പം ഈ ഏർലി ഹാർട്ട് അറ്റാക്സ്, കാർഡിയാക് ഡിസീസസ്, പിന്നെ മറ്റ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ഒബിസിറ്റി, മറ്റ് ജീവിതശൈലികളിൽ പ്രശ്നങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ ഇതിൻ്റെയൊക്കെ റിസ്ക് ഈ സ്ലീപ്പ് ആപ്നിയ ഉള്ള ആൾക്കാരിൽ ഒരുപാട് അധികമാണ്. സോ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ചെറുപ്പത്തിൽ തന്നെ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് അഡ്രസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായി കാര്യം. നെക്സ്റ്റ് നമുക്ക് സ്പൈൻ പറയാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു നമ്മൾ മൗത്ത് ബ്രീത്തിങ്ങിൽ സ്പൈനിന്റെ പോസ്ചർ മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ കഴുത്ത് മുന്നോട്ട് വന്ന് ശ്വസിക്കാൻ തുടങ്ങും. അവിടെ കഴുത്തിന്റെ ആദ്യത്തെ നട്ടുകളുടെ സ്ഥാനം C1 C2 ഇൻസ്റ്റബിലിറ്റി വന്ന് തുടങ്ങും. പിന്നെ നെക്സ്റ്റ് ബാക്കിയിലെ കോളം, അതായത് ബാക്കിയുള്ള സ്പൈനൽ കോളും പൊസിഷൻ സ്ഥാനം മാറി തുടങ്ങും. അപ്പം ടോട്ടൽ ബോഡി പോസ്ചറിനെ തന്നെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ചും കൂടി കഴിയുമ്പോഴത്തേനും വരുന്ന
നെക്ക് പെയിൻസ്, ബാക്ക് പെയിൻസ്, ഡിസ്ക് പ്രൊലാപ്സ് എന്നിവയ്ക്ക് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഡോക്ടർ, ഇപ്പോൾ ഈ മൗത്ത് ബ്രീത്തിങ്ങിനെ പറ്റിയും അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയും ഒക്കെ വിശദീകരിച്ചു. ഇതിന്റെ പ്രതിവിധി എന്താണ് ഡോക്ടർ? ഇതിന്റെ ട്രീറ്റ്മെന്റിനെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാം. അപ്പം ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ മൂക്കിലൂടെ ശ്വസിക്കാൻ പറ്റാത്തത് എന്തെങ്കിലും അനാറ്റമിക്കൽ പ്രോബ്ലംസ്, സ്ട്രക്ചറൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അതായത് അതിന് ഒരുപാട് സ്ട്രക്ചറൽ പ്രോബ്ലംസ് ഉണ്ടാവാം, എഡിനോയിഡ്സ്, ട്രോൺസൽസ്, സ്ലിപ് ടൈസ്, ടങ് ടൈസ്. നമ്മൾ സ്ട്രക്ചറൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് നമുക്ക് പോകുന്നത്, ഇപ്പം കുട്ടികളിൽ തന്നെ നമുക്ക് വളർച്ച കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മയോഫങ്ഷണൽ കറക്ഷനും കൂടാതെ ഗ്രോത്ത് ഗൈഡൻസും അവൈലബിൾ ആണ്. ഇതിലൂടെ തന്നെ നമുക്ക് കുട്ടിയുടെ ഇപ്പോഴുള്ള സ്ലീപ്പ് ഇഷ്യൂസ്, ബ്രീത്തിങ് ഇഷ്യൂസ്, പ്രോപ്പർ നേസൽ ബ്രീത്തിങ്, പിന്നെ അതുകൂടാതെ തന്നെ സ്പൈൻ പ്രോപ്പർ പോസ്ചർ കറക്റ്റ് ചെയ്യാനും നോർമലാക്കാനുള്ള ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കറക്റ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഗ്രോത്ത്, ഫെർദർ ഗ്രോത്തും അഡൽട്ടിലോളം നമുക്കത് കറക്റ്റഡ് ആയിട്ട് കിട്ടും. അപ്പൊ ബേസിക്കലി എന്താണ് ഈ മയോഫങ്ഷണൽ കറക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഏതൊരു കുട്ടിയുടെയും ബേസിക് ആയിട്ടുള്ള ഒന്ന് കാര്യം പ്രോപ്പർലി മൂക്കിലേക്ക് ശ്വസിക്കുക. അപ്പം ബേസിക് ആയിട്ടുള്ള മൂന്ന് കാര്യം, ആദ്യം എന്ന് വെച്ചാൽ പ്രോപ്പർ സ്ലീപ്പ്, അതായത് കുട്ടികൾ പ്രോപ്പർ ആയിട്ട് ഉറങ്ങണം. ഇതിനൊക്കെ ശ്വാസതടസ്സം അവർക്കുള്ള പ്രോപ്പർ ഡെവലപ്മെന്റ്, ബ്രെയിൻ ഡെവലപ്മെന്റ് ആയാലും സൊമാറ്റിക് ഗ്രോത്തിലുള്ള വളർച്ചയായാലും അവർക്ക് പ്രോപ്പർലി നടക്കുന്നില്ല. ഗ്രോത്ത് ഹോർമോൺസ് ആയാലും, ഇപ്പൊ ബ്രെയിനിന്റെ അനാറ്റമിക് സ്ട്രക്ചറൽ ഡെവലപ്മെന്റ് ആയാലും ഓൾമോസ്റ്റ് നടക്കുന്നത് സ്ലീപ്പിലാണ്. അപ്പം ഈ സ്ലീപ്പിൽ ശ്വാസതടസ്സങ്ങൾ, അതായത് ഈ ഉറക്കത്തിൽ ശ്വാസതടസ്സങ്ങൾ വന്നുകൊണ്ട് തീർന്നാൽ ഇത് പ്രോപ്പറായിട്ട് ഒരു കുട്ടിയിലും നടക്കുന്നില്ല. അപ്പൊ സ്ലീപ്പും അതിന്റെ കൂടെ കറക്റ്റ് ചെയ്യേണ്ടത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ ആണ്. നെക്സ്റ്റ്, പ്രോപ്പർ സ്പൈൻ. സ്പൈൻ എന്ന് പറയുന്നത് ബ്രെയിനിന്റെ കണ്ടിന്യൂറ്റിയാണ്. സോ ഇറ്റ്സ് ഒരു സെയിം സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നതിന്റെ ഭാഗമാണ് ബ്രെയിനും സ്പൈനും. അപ്പൊ സ്പൈൻ പ്രോപ്പർ ആയിരുന്നാൽ മാത്രമേ കുട്ടിയുടെ ബ്രെയിൻ പോലും പ്രോപ്പർ ആയിട്ട് ഫങ്ഷൻ അവിടെ ചെയ്യുന്നുള്ളൂ. സോ ഈ മൂന്ന് കാര്യം, അതായത് ഫേസ്, പ്രോപ്പർ സ്ലീപ്പ്, പ്രോപ്പർ സ്പൈൻ, ഇത് മൂന്നും പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് കുട്ടിയുടെ നോർമൽ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം വളർന്നു വരുമ്പം ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പം സ്ലീപ്പ് ആപ്നിയ, പിന്നെ ഈ ജോയിന്റ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് പറയും. നമ്മൾ ചെവിക്ക് മുമ്പുള്ള ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് ഡിസ്ഫങ്ഷൻ വളരെ അധികമായിട്ട് വരും. അപ്പം ഇതിലുള്ള നമുക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ന്യൂറോമസ്കുലർ കറക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇത് ഈ ഹെഡ് ഏക്സ്, വെർട്ടിഗോസ്, മൈഗ്രെയിൻസിന്റെ കൂടെ ഈ ടി എം ജി ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇപ്പം അവൈലബിൾ ആണ്. നെക്സ്റ്റ്, സ്ലീപ്പ് ആപ്നിയ ആൻഡ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം. ഇത് ഒരു സിംഗിൾ എൻറ്റിറ്റി അല്ല, ഇതൊരു ഒരു കോംപ്ലക്സ് എൻറ്റിറ്റിയാണ്. ഇതിന് ചുറ്റും കുറേ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് കൂടാതെ വേറെ പല ഡിസോർഡേഴ്സും നമുക്ക് ഇൻവോൾവ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ സിൻഡ്രോം, സ്ലീപ്പ് ആപ്നിയ, ഇതിനെ കറക്റ്റ് ചെയ്യാനുള്ള അഡ്വാൻസ് ഓപ്ഷൻസും ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. അപ്പം എന്താ ടേക്ക് ഹോം മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി പ്രോപ്പറായിട്ട് ഉറങ്ങണം, പ്രോപ്പറായിട്ട് ശ്വസിക്കണം, പിന്നെ അത് കൂടാതെ പ്രോപ്പറായിട്ട് വളർത്തണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം കുട്ടികൾ അവയർനെസ് എഡ്യൂക്കേഷൻ പ്രോഗ്രാംസ് ആയിട്ട് ട്രൈ ചെയ്യുന്നത്. ഇപ്പം പേരൻസിനോടായിട്ടും പറയുന്നുണ്ടെങ്കിൽ, ഫസ്റ്റ് നമ്മളൊരു കുട്ടി വാ തുറന്നിരിക്കുന്ന കാണുവാണെങ്കിൽ, അത് ഉറക്കത്തിലായിക്കോട്ടെ ഉണർന്നിരിക്കുമ്പോഴായിക്കോട്ടെ, അത് കാണുമ്പോഴാണെങ്കിൽ നമ്മൾ അന്നേരം അത് അഡ്രസ് ചെയ്യണം. അത് നോ മാറ്റർ ഈവൺ ആഫ്റ്റർ ബർത്ത്, അതായത് നമ്മൾ ജനിച്ച ആദ്യ ദിവസം തുടങ്ങി തന്നെ ഇത് കാണുവാണെങ്കിൽ തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവിടെ നിന്ന് ഇത് നിർത്താൻ വളരെ എളുപ്പമായിരിക്കും. കുറച്ചും കൂടി അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ അതിന്റെ കോംപ്ലിക്കേഷൻസ് കുറച്ചും കൂടി ഡെവലപ്പായി വന്നിട്ടുണ്ടാകാം. ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി. ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പങ്കുവച്ചതിനും.
ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.